ഇപ്പൊ ഇവിടെ പ്രതി എന്ന് സംശയിക്കുന്ന തിരുവനന്തപുരം സ്വദേശി ഇപ്പൊ കസ്റ്റഡിയിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാർത്ത. ആലുവയിലെ ആ കുട്ടിയെ പീഡിപ്പിച്ച എന്താണ് കിരാതമായ കുറ്റകൃത്യം ചെയ്ത പ്രതി പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരം സ്വദേശി കസ്റ്റഡിയിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം. നേരത്തെ അലക്സറ മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്നും ഇയാളുടെ പേര് ക്രിസ്റ്റലാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ നിർണായകമായി എന്ന് തന്നെയാണ് അറിയേണ്ടത്. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട് ഇയാളുടെ അമ്മയടക്കം തിരിച്ചറിയുന്ന സാഹചര്യം തിരുവനന്തപുരത്തുണ്ടായി. അവിടെ മറ്റൊരു പീഡന കേസിൽ ഇയാൾ പ്രതിയായിരുന്നു എന്ന വിവരം കൊടുക്കുകയായിരുന്നു. ആ സ്ഥിരം കുറ്റവാളിയാണ് ഇയാൾ. പീഡന കേസ് മാത്രമല്ല മോഷണം അടക്കം അത്തരം കുറ്റകൃത്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീസൺഡ് കുറ്റവാളിയാണ് എന്നുള്ളതാണ് കിട്ടുന്ന സൂചന. എന്തായാലും സംഭവം നടന്ന് 13-14 മണിക്കൂർ കഴിയുമ്പോഴെങ്കിലും പ്രതി പിടിയിലാവുന്നുണ്ട്. പ്രതി ആലുവയിൽ തന്നെയുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയായിരുന്നു പോലീസ്. ഒരു ഘട്ടത്തിൽ പ്രതിക്ക് പിന്നാലെ തന്നെയായിരുന്നു പോലീസ്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഫോൺ ഉപേക്ഷിച്ച് പ്രതി കടന്നു കളഞ്ഞതാണ് പോലീസിന് പിന്നീട് അങ്ങോട്ട് തിരിച്ചടിയായത്. അതിനുശേഷമുള്ള ഒരു ലീഡ് ഇയാൾ ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു സ്വകാര്യ ബസ്സിൽ കയറി പോയി എന്നൊരു ലീഡ് മാത്രമേ പോലീസിനുണ്ടായിരുന്നുള്ളൂ. ഇയാൾ എങ്ങോട്ടേക്ക് പോയി എന്ന വിവരമൊന്നും അപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത ആലുവ പീഡനത്തിലെ ആ പ്രതി പിടിയിലായി എന്നുള്ള വാർത്തയാണ്. എസ് ശ്യാംകുമാർ ചേരുന്നു. ശ്യാം, പിടിയിലായത് നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്ന നേരത്തെ അലക്സറ മുഹമ്മദ് തിരുവനന്തപുരത്തെ കണക്ഷൻ അടക്കം പറഞ്ഞ അതേയാൾ തന്നെയല്ലേ? ഭാഷ്മി, തീർച്ചയായും ആ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും കേരളം കാത്തിരുന്ന ആ വാർത്ത പുറത്തു വരികയാണ്. ആലുവയിൽ 8 വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ ആ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പോലീസ് ആ വിവരം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. പോലീസ് എവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തു എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഏറ്റവും നിർണായകമായ വിവരം ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളത് തന്നെയാണ്. ആ വിവരം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഏതായാലും ഏകദേശം 14 മണിക്കൂറിന് ശേഷമാണ് ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരം സ്ഥിരീകരിക്കാൻ സാധിക്കുന്നത്. ഏതായാലും പോലീസ് ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അതിനപ്പുറത്തേക്കുള്ള ഒരു വിവരങ്ങളും പോലീസ് പുറത്തുവിടുന്നില്ല. പക്ഷേ ഏറ്റവും നിർണായകമായ വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ അലക്സറ മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് പറഞ്ഞ പോലെ തന്നെ ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അതേ പ്രതി തന്നെയാണ് എന്നുള്ളതും ഉറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രതിയെ കസ്റ്റഡിയിലെടുത്തതിന്റെ കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം മാത്രമേ പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇതാണ്, പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഹാഷ്മി, എസ് ശ്യാംകുമാറാണ് അതിന്റെ വിവരങ്ങൾ നൽകിയത്. ഈ പ്രതി ഇപ്പോൾ എവിടെയാണ്, അറസ്റ്റ് രേഖപ്പെടുത്തിയോ? ഈ പ്രതിയെപ്പറ്റി കൂടുതൽ പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ് ശ്യാം? ഇയാൾ എങ്ങോട്ടേക്ക് പോയി, ഇയാൾ എവിടെ നിന്നാണ് പിടികൂടിയത്? ശ്യാം, ഹാഷ്മി, ഈ വിവരങ്ങളാണ് നമുക്കിനി ലഭ്യമാകേണ്ടത്. ഏതായാലും പോലീസ് സ്ഥിരീകരിക്കുന്ന ഒരേ ഒരു വിവരം, പ്രതി ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് എവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റ് വിവരങ്ങളൊക്കെ പോലീസ് ഔദ്യോഗികമായി പങ്കുവെക്കേണ്ടതാണ്. പക്ഷേ അത്തരം വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇതാണ്, പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഏകദേശം 14 മണിക്കൂറുകൾ, അതായത് ആ പെൺകുട്ടി രാവിലെ ആക്രമിക്കപ്പെട്ട ശേഷം 14 മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള വിവരം സ്ഥിരീകരിക്കാൻ പോലും സാധിക്കുന്നത്. അത് അന്വേഷണ സംഘത്തിന്റെ മികവാണ് എന്ന് തന്നെ പറയാം. കാരണം ഈ സംഭവം ഉണ്ടായി 14 മണിക്കൂറുകൾ ആകുമ്പോഴേക്കും പ്രതിയെ, അതായത് കൊടും ക്രിമിനലായുള്ള ഒരു പ്രതിയെ, ജയിലിൽ നിന്നിറങ്ങി 1 മാസം മാത്രമായ, മറ്റുള്ളവരുമായി ബന്ധമില്ലാത്ത ഒരു പ്രതിയെ പോലീസ് വളരെ കൃത്യമായി പിന്തുടർന്ന് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം, ഏതായാലും ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരം നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഹാഷ്മി, തിരുവനന്തപുരം സ്വദേശിയാണ് ഈ ശ്യാം. ഇയാൾ തിരുവനന്തപുരം സ്വദേശിയാണെന്നും ഇയാൾ എന്താണ് നേരത്തെയും പീഡന കേസിലെ പ്രതിയാണെന്നും ഇയാൾ സ്ഥിരം കുറ്റവാളിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇപ്പോഴും സ്ഥിരീകരിക്കുന്നുണ്ടോ? എന്താണ് ഇനി ബാക്കിയുള്ള നടപടിക്രമങ്ങൾ ശ്യാം? ഹാഷ്മി, ആ രണ്ടുപേരും നേരത്തെ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് വന്ന വിവരങ്ങളും ഇതും ഒരാൾ തന്നെയാണ്. കാരണം ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കൈവശമുള്ള പഴയ രേഖാചിത്രമാണ് നേരത്തെ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വന്നത്. പ്രതിയുടെ ഏറ്റവും പുതിയ ചിത്രം നമ്മൾ ഇന്ന് രാവിലെ ഉൾപ്പെടെ കൊടുത്തിരുന്നു. അത് രണ്ടും ഒരാളാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന പ്രതിയെ സ്വാഭാവികമായും ആലുവയിലേക്ക് കൊണ്ടുവരേണ്ടി വരും, അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരും, അതിനു മുമ്പ് ചോദ്യം ചെയ്യൽ നടത്തേണ്ടി വരും, മെഡിക്കൽ പരിശോധന നടത്തേണ്ടി വരും. അങ്ങനെ ഒട്ടനവധി നടപടിക്രമങ്ങൾ ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതെല്ലാം ഇന്ന് രാത്രിയിൽ തന്നെ പൂർത്തിയാക്കുമോ എന്നുള്ള ഉറപ്പില്ല. കാരണം കസ്റ്റഡിയിലെടുത്ത സമയം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ 24 മണിക്കൂർ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കൈവശം പ്രതിയെ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് നിർബന്ധമില്ല. ഏതായാലും പോലീസ് ആ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. തിരുവനന്തപുരം സ്വദേശിയായ ആ കുറ്റവാളി തന്നെയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. അതി സാഹസികമായ ഒരു അന്വേഷണം നടന്നിരിക്കുന്നു. മാരത്തോൺ പോലുള്ള ഒരു അന്വേഷണം, 14 മണിക്കൂർ നീണ്ട ആ അന്വേഷണത്തിൽ കഴിഞ്ഞ മാസം മാത്രം വിയ്യൂർ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ആ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നു. അത് പോലീസ് വൃത്തങ്ങൾ തന്നെ പങ്കുവയ്ക്കുന്ന വിവരമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കേണ്ടത് പോലീസാണ്. അത് അറസ്റ്റിലേക്കും മറ്റും എത്തിയിട്ടുണ്ടോ, എവിടെ നിന്നാണ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തുടങ്ങിയ വിവരങ്ങൾ പോലീസ് പങ്കുവെക്കേണ്ടതുണ്ട്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇതാണ്, ഹാഷ്മി, ആ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു.
തെളിവെടുപ്പടക്കം കാര്യങ്ങൾ നടത്താനോട് നേരത്തെ നമ്മൾ അധികം നാളുകൾക്ക് മുൻപല്ല ശ്യാം നമ്മൾ ഒരുമിച്ച് ആ ഏറ്റവും ദൗർഭാഗ്യകരമായ സങ്കടമുണ്ടാക്കുന്ന വാർത്ത റിപ്പോർട്ട്. അന്ന് അസ്ഫാക്കാലത്തിനെ കൊണ്ട് ആ ദിവസം തെളിവെടുപ്പ് നടന്നിരുന്നില്ല. ഏതാണ്ട് സമാനം തന്നെയാണ് ഇപ്പോഴും സാഹചര്യം. പ്രതിക്കെതിരെ വലിയ രോഷം ഉണ്ട്. പ്രതിയെക്കൊണ്ട് പുറത്തിറങ്ങിയാൽ രോഷപ്രകടനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ സാവധാനത്തിലെ ആ നടപടികളിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ശ്യാം തീർച്ചയായും ഹാഷ്മി, ഏകദേശം ഒരു 40 ദിവസം മുമ്പാണ് നമ്മൾ ആ അസ്ഫാക്കാലം എന്ന് പറയുന്ന കൊടും ക്രിമിനലിനെ തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയത്. പോലീസിന് പലപ്പോഴും പാടുപെടേണ്ടി വന്നിട്ടുണ്ട് ജനങ്ങളെ അടക്കാനായിട്ട്. ആ സംഭവ സ്ഥലത്തൊക്കെ തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ അവർ ആക്രോശിക്കുകയും കയ്യേറ്റം ചെയ്യാനൊക്കെ മുതിരുകയും ഒക്കെ ചെയ്തിരുന്നു. അത് പോലീസിന് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കാരണം കസ്റ്റഡിയിലുള്ള ഒരു പ്രതി ഏതെങ്കിലും തരത്തിൽ കയ്യേറ്റങ്ങൾക്ക് വിധേയനായി കഴിഞ്ഞാൽ അത് അന്വേഷണ ഉദ്യോഗസ്ഥനെ, ആ പ്രതിയുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ ജോലിയെ വരെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് ആ പ്രതിയെ കൈകാര്യം ചെയ്തത്. അതേ സാഹചര്യം സ്വാഭാവികമായിട്ടും ഈ കേസിലും ഉണ്ടാകും. കാരണം ആക്രമിക്കപ്പെട്ടത് വെറും ഒരു 9 വയസ്സുള്ള ഒരു ബാലികയാണ്. ആ പെൺകുട്ടിയെ അതിക്രൂരമായി ആക്രമിച്ച ഒരു പ്രതിയെയാണ് പോലീസ് തേടിക്കൊണ്ടിരുന്നത്. അതും 14 മണിക്കൂർ എന്ന് പറയുന്ന ഒരു ഓട്ട മാരത്തോൺ സമയത്തിനുള്ളിൽ പോലീസ് ആ പ്രതിയിലേക്ക് എത്തുകയും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. സ്വാഭാവികമായും ആ പ്രതിയുടെ വൈദ്യപരിശോധന മുതൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നവരെയുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ പോലീസിന് വലിയ തലവേദനയാണ്. അത് മുൻപും ആലുവയിൽ കണ്ടതാണ്, വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായതാണ്. ഇതെല്ലാം മറികടന്ന് വേണം പോലീസിന് ഈ പ്രതിയെ സ്റ്റേഷനിലെത്തിക്കാനും ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കാനും വൈദ്യപരിശോധന നടത്താനും ഒടുവിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനുമുള്ള നടപടികളൊക്കെ പൂർത്തീകരിക്കേണ്ടത്. ഏതായാലും അത്തരം നടപടിക്രമങ്ങൾ കഴിഞ്ഞ തവണയും പോലീസ് വളരെ പ്രാടുപെട്ടാണെങ്കിലും അത് പൂർത്തിയാക്കിയതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ പ്രതിയെയും അല്പസമയത്തിനകം തന്നെ കൊണ്ടുവരുമ്പോൾ ഈ നടപടിക്രമങ്ങളിലേക്കൊക്കെ പോലീസ് പോകും. പക്ഷേ എന്തായാലും ക്രിസ്റ്റൽ എന്ന് പറയുന്ന ആൾ ഇതാണെങ്കിൽ ഇയാളാണ് തിരുവനന്തപുരത്ത് അനവധി നിരവധി ക്രിമിനൽ കേസുകൾ അടക്കം ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്ത സ്ഥിരം കുറ്റവാളി എന്ന ഇയാളാണ് സംശയിക്കപ്പെടുന്ന ആൾ. ഇയാളാണ് പിടിയിലായിട്ടുള്ളത്. അതിന്റെ ബാക്കി വിശദാംശങ്ങൾ വ്യക്തമാക്കേണ്ടത് പോലീസാണ്.